ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നൊരു വാട്ടർഫാൾസ് കാണാനാണ്. ഇതിൻ്റെ പേരാണ് തുഷാരഗിരി വാട്ടർഫാൾസ്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി എന്ന സ്ഥലത്തുള്ള ഒരു വാട്ടർഫാൾസാണ് തുഷാരഗിരി വാട്ടർഫാൾസ്. മഞ്ഞണിഞ്ഞ മലകൾ എന്നർത്ഥം വരുന്ന തുഷാരഗിരി പശ്ചിമഘട്ടത്തിലെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിത് കാണാൻ പോയത് സെപ്റ്റംബർ മാസമാണ്. ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസമാണ്. നമ്മുടെ കനത്ത മഴ കഴിഞ്ഞിട്ടുള്ള സമയത്ത് ചെല്ലുവാണെങ്കിൽ ഈ വാട്ടർഫാൾസ് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. ഞങ്ങളിവിടെ ചെല്ലുന്ന ഏകദേശം ഒരു ഉച്ചയോടുകൂടിയാണ്, ഒരു 12 o'clock ആണ്. എന്നിട്ടും ഈ സമയത്ത് നല്ല തണുപ്പുണ്ട്. ഈ ഭാഗത്ത് ചെറുതായിട്ട് മഴയൊന്ന് പെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ ചെല്ലുമ്പം ഞങ്ങൾ ആ ബ്രിഡ്ജിൽ നിന്ന് 2 സൈഡിലേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ, നല്ല പച്ചപ്പും നല്ല രസമാണ്. ഈ ബ്രിഡ്ജിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ വളരെ രസമാണ്. ആ ഒരു പുഴ ഒഴുകുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ട്. ഇവിടെ പാർക്കിംഗ് ഉണ്ട്, നമുക്ക് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 10 rupees പാർക്കിംഗ് ഫീസ് ഒരു വാങ്ങിക്കുക. അതിനുശേഷം നമുക്ക് ടിക്കറ്റ് എടുത്ത് വേണം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ. ടിക്കറ്റ് അഡൽട്ടിന് 30 രൂപയും ചിൽഡ്രനാണെങ്കിൽ, അതായത് 5 വയസ്സ് മുകളിലോട്ടുള്ളതാണെങ്കിൽ 15 rupees 15 രൂപയാണ് അവർ ഫീസായിട്ട് വാങ്ങിക്കുന്നത്. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ കാണുന്നത് മുളം കാടുകളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് മുളം കാടുകൾ കാണാൻ. ആളുകളെല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം വരുമ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടം വളരെ മനോഹരമായിട്ട് കാണാം. ഇവിടെ തൂക്കുപാലം ഉണ്ട് കേട്ടോ. ആ തൂക്കുപാലത്തിൽ നിന്ന് കാണുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ആദ്യം കാണുന്നത്. നമുക്ക് ആ തൂക്കുപാലത്തിൽ കൂടെ കയറി മുന്നോട്ട് പോയി കഴിയുമ്പം ഒരു സൈഡിൽ കൂടെ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്ക് ചെല്ലാൻ പറ്റും. ഫോട്ടോസും എല്ലാം എടുക്കാൻ പറ്റും. വളരെ സേഫായിട്ടുള്ള പ്രദേശം കേട്ടോ, അത്ര വലിയ പ്രശ്നമുള്ള പ്രദേശമൊന്നുമില്ല. നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റും, നീന്താൻ പറ്റും, സെൽഫീസ് എടുക്കാം, ഫോട്ടോസ് എടുക്കാം, ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പം ഞങ്ങളോട് ചെല്ലുമ്പോഴത്തേക്കും ആളുകളെല്ലാം ഫോട്ടോസ് എടുക്കുന്നു, കുറച്ച് പേര് അവിടെ കുളിക്കുന്നു. നല്ലൊരു വൈബായിരുന്നു ഞങ്ങൾ ചെല്ലുന്ന സമയം. ഞങ്ങൾ ഈ വാട്ടർഫാൾസ് കാണുന്നത് ഞങ്ങളുടെ വയനാട് ട്രിപ്പിലാണ്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് വയനാട് പോയപ്പോഴാണ് ഞങ്ങൾ ഈ വാട്ടർഫാൾസ് കാണുന്നത്. കോഴിക്കോട് നിന്ന് ഏകദേശം 50 kilometer ഉണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്. ഇത് മെയിൻ റോഡ് സൈഡിലല്ല, മെയിൻ റോഡിൽ നിന്ന് ഹൈവേയിൽ നിന്ന് ഏകദേശം 5 kilometer ഉള്ളിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ വാട്ടർഫാൾസ് കാണാൻ പറ്റുക. ഇത് വളരെ സേഫായിട്ടുള്ളൊരു വാട്ടർഫാളാണ്. കാരണം വലിയ കുത്തൊഴുക്കുകളോ അങ്ങനെ കുഴിയോ ഒന്നുമില്ല, വളരെ സേഫാണ്. നമുക്ക് പിള്ളേരെ കൊണ്ടൊക്കെ പോയി കാണാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസാണ് തുഷാരഗിരി വാട്ടർഫാൾസ്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഈ വാട്ടർഫാൾസ് പോയി കാണാം. നിങ്ങൾ നവംബർ മാസം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പോയിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ഈ ഒരു പുഴ തീർത്ത് വരണ്ട ഈ വെള്ളച്ചാട്ടം ഒട്ടുമേ കാണത്തില്ല. ഈ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരിക്കുന്നത് 2 അരുവികൾ ചേർന്ന് ചാലിപ്പുഴ എന്നൊരു നദിയാണ്, ഒരു റിവറാണ് ഉണ്ടായിരിക്കുന്നത്. ഈ നദി 3ആയി പിരിഞ്ഞ് 3 വെള്ളച്ചാട്ടങ്ങളായി താഴോട്ട് ഒഴുകുന്നതാണ് ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നവംബർ മാസത്തിന് മുമ്പായിട്ട് പോയി കാണുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനും എല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ട്രാവലിങ്ങും കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം, അടുത്ത വീഡിയോ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, താങ്ക് യു സോ മച്ച്.